Hello everyone, United Kannur from America മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫാം വീഡിയോ ആയിട്ടാണ്. അതായത് സ്പെഷ്യൽ ഫാം വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഫോൾസിലെ ഫാം വീഡിയോ ഒക്കെ സ്പെഷ്യൽ ഉണ്ട്. ഇവിടെ ഫോൾസ് ടൈമിൽ പലതരം ഫെസ്റ്റിവൽസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എൻ്റർ ആയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെയുള്ള മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സലമൺ ഫാം എന്നാണ് ഈ ഫാമിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഈ ഫാമിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് സൺഫ്ലവറിൻ്റെ പൂക്കൾ ഇങ്ങനെ എന്താ പറയുക പൂത്തുലഞ്ഞ് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ പൂക്കാലമൊന്നും അല്ല കേട്ടോ, പൂക്കാലം തുടങ്ങുന്നതേ ഉള്ളൂ ഏപ്രിൽ. ഇത് കഴിഞ്ഞ ഏകദേശം എന്താ പറയുക കഴിഞ്ഞ ഒരു 5-8 മാസം മുന്നേ ഉള്ള കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ ആ സമയത്തുള്ളതാണ്. ഇടാൻ വിട്ടുപോയതാണ്. പിന്നെ എന്തൊക്കെയോ മടി പിടിച്ച് അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയി. അപ്പോൾ അവിടെ തന്നെ എന്താ പറയുക കുറച്ച് നേരം നല്ല വെയിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്നേരം. അപ്പം പിന്നെ കുട്ടികൾ ഫോട്ടോസിനൊന്നും പോസ്റ്റ് ചെയ്യാനൊന്നും വലിയൊരു മൂഡൊന്നും കണ്ടിട്ടില്ല. ആളാണെങ്കിൽ അവനെയാണെങ്കിൽ ഭയങ്കര ടയർഡായ പോലെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് പിന്നെ അവിടെ നിന്ന് അങ്ങ് വേഗം തന്നെ അങ്ങ് വിട്ടു. എന്നിട്ട് പിന്നെ ആ ഫാമിൻ്റെ ഉള്ളിൽ കയറാൻ വിചാരിച്ചു. അപ്പോൾ ഫോൾസിൻ്റെ ടൈം ആയിരുന്നുകൊണ്ട് അപ്പോൾ ഫോൾസിൻ്റെ ഫെസ്റ്റിവൽ കുറച്ച് അപ്പുറത്ത് നടക്കുന്നുണ്ടായി. അപ്പോൾ അവന് എന്ത് ചെയ്തു, കുറച്ച് നേരം ഫാമിൻ്റെ ആ സ്റ്റാർട്ടിംഗ് ഒക്കെ വന്നു കഴിഞ്ഞിട്ട് അവന് പറഞ്ഞു ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അവനെയും ഷിജും ഇവിടെ പകുതി വരെ വന്നിട്ട് അങ്ങനെ മടങ്ങിപ്പോയി. ഇൻട്രോ പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ മോളെടുത്താന്നായിരുന്നു. അപ്പോൾ അതിൽ ഫോൾസ് ഫെസ്റ്റിവൽ കാഴ്ചകൾ കാണാമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ അത് എഡിറ്റ് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. അപ്പം പക്ഷെ ഞങ്ങൾക്ക് അത് കാണാൻ നിൽക്കാൻ പറ്റിയില്ല, അവനിക്ക് തിരിച്ചു പോകേണ്ടതുകൊണ്ട്. അങ്ങനെ ഞങ്ങളത് കാണാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ മുന്നേ വീഡിയോ ഇട്ട് കന്നൂർ ഡയറി ഫാം ഉണ്ടായില്ലേ, അത് ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ഫോൾസ് ഫെസ്റ്റിവലൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് ഇവർക്ക് ഫോൾസ് ഫെസ്റ്റിവൽ വേറെ ഒരു ദിവസം അവനീൻ്റെ നല്ല മൂഡ് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ പോയതും കണ്ടതും എല്ലാം കാഴ്ചയായിരുന്നു കന്നൂർ ഡയറി ഫാമും അവിടുത്തെ ഫോൾസ് ഫെസ്റ്റിവലൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു. അപ്പം നെക്സ്റ്റ് ഇയർ പറ്റുവാണെങ്കിൽ ഇവിടുത്തെ പോയിട്ട് കാണാമെന്ന് വിചാരിച്ചു. പോയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞതിൻ്റെ മുന്നേ. അപ്പോൾ അവന് ഭയങ്കര ചെറുതായിരുന്നു. ഇപ്പോൾ ഷാനു എന്നെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് പിഗിൻ്റെ അടുക്കൽ നിന്ന് കുറേ നേരം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവളാണെങ്കിൽ അമ്മ അവിടെ വാ, അവൾക്കതിനെ കണ്ടു മതിയായി. അപ്പം പിന്നെ അങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് എവിടെയൊക്കെയോ എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അവൾ കാണിക്കുന്ന വഴികളിലേക്ക് കൂടി ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനത്തെ എല്ലാം എന്താ പറയുക കാണുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ്. ഇങ്ങനത്തെ മൃഗങ്ങളെയൊക്കെ കാണുന്നത് അവർക്ക് മനുഷ്യരെക്കാട്ടും കൂടുതൽ മൃഗങ്ങളെയും ജീവികളെയും ഒക്കെ കാണുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ കുതിരയുണ്ടായി അവിടെ, കുഞ്ഞി സൈസ് കുതിര ഒറ്റൊന്നേ ഉള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഫാമാണ്, അങ്ങനെ വലിയൊരു ഫാമെന്നൊന്നും പറയാനില്ല. ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ഇൻഡിവിജ്വൽ ഓണർ നടത്തുന്ന ഒരു ചെറിയൊരു ഫാം. അവരിങ്ങനെ ഫോൾസിലും ഏത് ടൈമിലും ഇതിങ്ങനെ ഓപ്പണാണ്. ഫോൾസിലും ഈ സമ്മറിലൊക്കെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റും. ബട്ട് ഓപ്പൺ ആണ്, ആർക്കും വേണമെങ്കിൽ വിസിറ്റ് ചെയ്യാം. ഇങ്ങനെ ഫ്രീ ആണ് ഇവിടെ, എപ്പോൾ വേണമെങ്കിൽ വന്ന് കാണാം. ഈ ഫോൾസ് ഫെസ്റ്റിവലിന് അങ്ങനെ ഒന്നും എൻട്രിയും അങ്ങനത്തെ ഒന്നും പൈസയും ഒന്നുമില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും വന്ന് ആർക്കും വേണമെങ്കിലും പോയി കാണാം, അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്താ വെച്ചാൽ ഒരു ഹാർഡിനെ വെച്ചിട്ടുണ്ടായി. ഹാർഡും ഇങ്ങനെ അതിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ടായി. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിന് മുന്നേ ഇതിൻ്റെ അടുത്തൊരു പാർക്കിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, കുറേ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവനിയുടെ സ്പെഷ്യൽ ആട് എന്നൊക്കെ പറഞ്ഞിട്ട് ആടിനെ കാണുന്ന ഒരു വീഡിയോ. അപ്പോൾ അതും ഇവിടെ തന്നെയായിരുന്നു. ആട് അങ്ങേ സൈഡിലുണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ സാക്ഷാൽ കഴുത. അപ്പം അത് മറ്റേ എന്താ പറയുക കുതിരേൻ്റെ തൊട്ടിപ്പുറത്തൊരു എന്താ പറയുക ഒരു സെപ്പറേഷനായി ചെയ്തിട്ട് രണ്ട് കഴുതയുണ്ട് അവിടെ. അപ്പോൾ അവരിങ്ങനെ പുല്ലുമേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഒരു എന്താ പറയുക ഇവിടുത്തെ ഫാമിൻ്റെ ഒരു പ്രത്യേകത ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവരൊരു പ്രത്യേക കൂട്ടിലിട്ട് അടച്ച് വളർത്തില്ല. നല്ല വരുന്ന പറയുക വിശാലമായ സ്ഥലം ഓരോന്നിനങ്ങ് പുല്ല് മേയാനും അങ്ങനെ കൊടുത്ത് അതിനൊരു എന്താ പറയുക ഒരു ഫ്രീഡം കൊടുക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ആട്. ഓർമ്മയുണ്ടോ ഈ ചെമ്മരിയാടിനെ? ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മാത്രമായിട്ടൊരു സ്പെഷ്യൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു അവനിയുടെ ആട്. എന്താണെന്നറിയില്ല, അവനി ഇല്ലാത്തതുകൊണ്ടാണെന്നറിയില്ല ഞങ്ങളൊക്കെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. അവനിനെ കാണുന്ന സമയത്ത് അത് അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. അത് വന്ന് ഓടി വരുമായിരുന്നു. കുറേ നേരം ഞങ്ങളുടെ അടുത്ത് നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. ഇന്ന് വലിയ പ്രത്യേക എന്താ പറയുക മൈൻഡൊന്നുമില്ല. അത് അതിൻ്റേതായ പാട്ടിന് പുല്ലും മേഞ്ഞ് അവിടെ നിൽക്കുവാണ്. പിന്നെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കോഴികൾ എന്ത് ഭംഗിയാണെന്ന് അറിയാം. കാരണം ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കോഴികൾ ഇങ്ങനെ വിശാലമായി മേഞ്ഞ് നടക്കുന്ന കാണുന്നത്. സാധാരണ കൂട്ടിലിട്ട കോഴികളെയല്ലേ നമ്മൾ കാണുന്നുള്ളൂ.
ഇവിടെ കോഴികളെ ഒന്നും എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലൈവ് ചിക്കൻ സെൻറ്ററോ അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനെ ഒപ്പടം തന്നെ കൂട്ടുന്ന കോഴീനെ പിടിച്ച് കട്ട് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല ഇവിടെ. കോഴി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് അതിന് കുടിക്കാൻ തന്നെ അവിടെ വെള്ളമോ എന്തൊക്കെയല്ലോ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നടന്ന് ക്ഷണിക്കുമ്പോഴേക്കും അപ്പോൾ അവിടെ ഒരു ചെയർ കണ്ടാണ്, നിങ്ങൾ ഒഴിഞ്ഞ ചെയർ. അപ്പോൾ അത് കണ്ടപ്പോൾ ഷാനു എന്നോട് ഇരിക്കുന്നത്, അമ്മ പിന്നെ കോഴി ഇങ്ങനെ നടന്ന് ക്ഷണിക്കുമ്പോൾ കോഴിക്ക് ഇരിക്കാനായിരിക്കും അല്ലേ ആ ചെയർ. അപ്പോൾ ഞാൻ പറഞ്ഞ കോഴിക്ക് അങ്ങനെ ഇരിക്കേണ്ടത്, കോഴി എവിടെ വേണമെങ്കിലും ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞത്. അതിന് കുറേ ചിരിച്ചത് കേട്ടിട്ടല്ലോ. അപ്പം നല്ല രസമാണ് മക്കളോട് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യലും അവരുടെ ഓരോ സംശയങ്ങളും എല്ലാം കേൾക്കാനും അതൊക്കെ എൻജോയ് ചെയ്യാനും ഒക്കെ വളരെ രസമാണ്. പിന്നെ പലതരം കണ്ടോ എന്താ പറയുക, ഒരു കാല് തടിച്ചിട്ടുള്ള എന്താ പറയുക ക്യൂട്ട് നല്ല എന്താ പറയുക ചബ്ബി ചിക്സൊക്കെ ആയിട്ടുള്ള കോഴിയാണ്. അപ്പോൾ ഈ കോഴീനെ കണ്ടോ, അതിനൊരു മയിലിൻ്റെ എല്ലാം എന്താ പറയുക തലപ്പാവൊക്കെ വെച്ചിരിക്കുന്ന കോഴിയാണ്. മയിലിൻ്റെയൊക്കെ ഒരു പെൺമയിലിൻ്റെ ആൺമയില ഇങ്ങനെ ഉണ്ടാവില്ല, അതിൻ്റെ ഒരു തല പോലെ ഉണ്ട് അതിൻ്റെ കാണാനും. ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനെ കാണാനും. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൗന്ദര്യങ്ങൾ നമ്മൾ കുറേ നേരം ആസ്വദിച്ചു. ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇടാത്ത, അപ്പം വിചാരിച്ചു അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ നോക്കിയപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഇടാൻ വിചാരിച്ചു. അപ്പോൾ പഴയ വീഡിയോ ആണ് ഇതും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രത്യേകിച്ച് വലിയ കണ്ടൻറ്റൊന്നും ഇല്ല, ജസ്റ്റ് ഒരു എന്താ പറയുക ഫാം കാഴ്ചകൾ, ഫാമിലെ കുറച്ച് മൃഗങ്ങളും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാൻ ചാൻസ് ഇല്ല. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.